രാഹുലോ പ്രിയങ്കയോ ആരെങ്കിലും ഒരാൾ യു പിയിൽ മത്സരിക്കുമെന്ന് എ കെ ആന്റണി ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. റോബർട്ട് വദ്ര ആയിരിക്കില്ല അമേഠിയിലും റായ്ബറേലിയിലും മത്സരിക്കുക. ജോഡോ യാത്രയ്ക്ക് ശേഷം രാഹുൽ എല്ലാ പ്രതിപക്ഷ കക്ഷികൾക്കും സ്വീകാര്യനായെന്നും എ കെ ആന്റണി ഏഷ്യാനെറ്റ് ന്യൂസിന് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ പറഞ്ഞു. കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവും ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്ന് മത്സരിക്കുന്നില്ല. സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് പോയി, രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ല. പ്രിയങ്ക ഗാന്ധിക്ക് മത്സരിക്കാവണോ വേണ്ടയോ എന്നുള്ള സംശയമാണെന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്. ആകെ മത്സരിക്കാൻ സന്നദ്ധത പ്രകടിപ്പിക്കുന്ന റോബർട്ട് വദ്ര മാത്രം. അല്ല, നിങ്ങൾ ഏതായാലും അമേഠിയിലെയും റായ്ബറേലിയിലെയും കോൺഗ്രസിന് തീരുമാനം കാത്തിരിക്കുക. സ്പെക്കുലേഷൻ വേണ്ട, സ്പെക്കുലേഷൻ വേണ്ട. കാരണം ഗാന്ധി കുടുംബത്തെ വിശ്വസിക്കുന്ന പോലെ ഇന്ത്യയിലെ മതേതര ശക്തികൾ മറ്റാരെയും വിശ്വസിക്കുന്നില്ല. ഗാന്ധി കുടുംബം ഇന്ത്യ ഒരുപോലെ കാണുന്ന ഒരു കുടുംബമാണ്. ഇനി നേരിട്ട് അറിവുള്ള കുടുംബമാണ്. ഒരാളുണ്ടാവും തീർച്ചയാണ്. ഒരാളുണ്ടാകും ഞാൻ പറയുന്നു, മറ്റൊരാൾ ഞാൻ പറയാൻ അധികാരമുള്ള ആളല്ല. അങ്ങനെയും കയറി പറഞ്ഞാൽ ശരിയല്ലോ. രാഹുലോ പ്രിയങ്കയോ ഉണ്ടാവും. കോൺഗ്രസിൽ നെഹ്റു കുടുംബത്തിന് ഒരാൾ യു പിയിൽ മത്സരിക്കും. അതിന് റോബർട്ട് വദ്രയാണോ? ഏത്? രാഹുൽ ഗാന്ധിയോ പ്രിയങ്ക? തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി കെ സി ബിബിൻ ചേരുന്നുണ്ട്. ബിബിൻ, ഗാന്ധി കുടുംബവുമായി പൊക്കിൾക്കൊടി ബന്ധമുള്ള രണ്ട് മണ്ഡലങ്ങളാണ് യു പിയിലെ അമേഠിയും റായ്ബറേലിയിലും. ഇപ്പോഴും സ്ഥാനാർത്ഥികളെ കാത്തിരിക്കുന്ന മണ്ഡലം, അവിടെ പ്രഖ്യാപനം വരാത്തത് എതിരാളികൾ ആയുധവുമാക്കുന്നുണ്ട്. എ കെ ആന്റണി ഇന്ന് നമുക്ക് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിൽ എന്താണ് വെളിപ്പെടുത്തുന്നത്? ആന്റണി ഒരു കാര്യം വ്യക്തമായി പറയുന്നു, യു പിയിൽ നിന്ന് ഇത്തവണ നെഹ്റു കുടുംബത്തിൽ നിന്നുള്ള ഒരാൾ മത്സരിക്കും എന്ന് പറയുന്നു. അത് രാഹുലോ പ്രിയങ്കയോ ആയിരിക്കും എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഇത് കോൺഗ്രസിന്റെ ഒരു കേന്ദ്രങ്ങളും ഇതുവരെ സമ്മതിക്കാത്ത അല്ലെങ്കിൽ തുറന്നു പറയാത്തൊരു കാര്യമാണ്. ഏറ്റവും മുതിർന്ന നേതാവ്, പ്രവർത്തക സമിതി അംഗമായുള്ള എ കെ ആന്റണി ഏഷ്യാനെറ്റ് ന്യൂസ് നൽകിയ അഭിമുഖത്തിൽ പറയുന്നത്, നിമി സൂചിപ്പിച്ചതുപോലെ പൊക്കിൾക്കൊടി ബന്ധമുള്ള രണ്ട് മണ്ഡലങ്ങളാണ് റായ്ബറേലിയും അതുപോലെ തന്നെ അമേഠിയും. സഞ്ജയ് ഗാന്ധി, രാജീവ് ഗാന്ധി, പിന്നീട് സോണിയാഗാന്ധി, ഒടുവിൽ രാഹുൽ ഗാന്ധി എന്നിങ്ങനെ നാല് പേർ നെഹ്റു കുടുംബത്തിൽ നിന്ന് മത്സരിച്ച അമേഠിയിൽ. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടതിന് ശേഷം ഇനി അവിടെ വീണ്ടും മത്സരിക്കാൻ എത്തില്ലെന്ന പരിഹാസം ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്നുണ്ട്. റായ്ബറേലിയിൽ 20 വർഷത്തോളം അവിടുത്തെ എം പി ആയത് സോണിയാഗാന്ധിയാണ്. സോണിയാഗാന്ധി മാറുന്നു, ആ പശ്ചാത്തലത്തിൽ പ്രിയങ്ക ഗാന്ധി സ്ഥാനാർത്ഥിയായി എത്തുമെന്ന അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്നു. പക്ഷേ അതിന് ഉറപ്പില്ല. അവിടുത്തെ പാർട്ടി ഘടകങ്ങൾ യു പിയിൽ ആവശ്യപ്പെടുന്നത് നെഹ്റു കുടുംബത്തിൽ അംഗങ്ങൾ വേണമെന്നാണ്. എന്നാൽ രാഹുൽ ഗാന്ധിക്ക് അത്തരത്തിലൊരു താല്പര്യം രണ്ട് മണ്ഡലങ്ങളിലും ഒരു കുടുംബത്തിൽ അംഗങ്ങൾ മത്സരിക്കേണ്ടെന്നുള്ള താല്പര്യമാണ് ഉള്ളത് എന്ന തരത്തിലൊക്കെയുള്ള അഭ്യൂഹങ്ങളൊക്കെ വരുന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാവ് തന്നെ പറയുന്നത് ഒരാൾ മത്സരിക്കുമെന്ന്. അത് ഏതാണ്ട് പാർട്ടിക്കകത്ത് ഉണ്ടായ തീരുമാനത്തിന്റെ തന്നെ ഉറപ്പാണ് എ കെ ആന്റണിയുടെ ഈ വാക്കുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നേരത്തെ കോൺഗ്രസ് പറഞ്ഞിരുന്നത് അവിടെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കാത്തതിനുള്ള സമയമായിട്ടില്ല. 5ാം ഘട്ടത്തിൽ അടുത്ത മാസം 20-നാണ് അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാനും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെല്ലാം കേരളത്തിലെ സമയം കഴിഞ്ഞതിന് ശേഷവും സമയമുണ്ട്. അതുകൊണ്ട് സമയമാവട്ടെ എന്ന വാദമാണ് കോൺഗ്രസ് നേതൃത്വം പറഞ്ഞിരുന്നതെങ്കിൽ എ കെ ആന്റണി തുറന്നു പറയുന്നു, എന്തായാലും യു പിയിൽ നിന്ന് രാഹുലോ പ്രിയങ്കയോ മത്സരിക്കുമെന്നാണ്. ഒപ്പം തന്നെ അദ്ദേഹം കേരളത്തിലെ സാഹചര്യം കൂടി പറയുന്നുണ്ട്. കേരളത്തിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ തന്നെ നിൽക്കണം എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. വയനാടിന്റെ മകനാണ് രാഹുൽ ഗാന്ധി. ഭാരത് ജോഡോ യാത്രയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു പുതിയ രാഹുൽ ഗാന്ധിയാണ് ഇപ്പോൾ രാജ്യത്തുള്ളത്. അദ്ദേഹത്തിൽ വലിയ പ്രതീക്ഷ ജനങ്ങൾ അർപ്പിക്കുന്നുണ്ട് എന്നെല്ലാം വിശദമായി തന്നെ ഈ അഭിമുഖത്തിൽ എ കെ ആന്റണി പറയുന്നുണ്ട്. ശരി, കെ സി ബിബിനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. ഇങ്ങനെ അഭ്യൂഹങ്ങളും എതിരാളികളുടെ വിമർശനവും ഒക്കെ തുടരുന്നതിനിടെ സ്ഥാനാർത്ഥി മോഹം പ്രകടിപ്പിച്ച വദ്ര ഈ രണ്ട് മണ്ഡലങ്ങളിലും മത്സരിക്കില്ലെന്ന് കൂടി സൂചന നൽകുന്നുണ്ട് എ കെ ആന്റണി. എ കെ ആന്റണിയുമായി വിനു വി ജോൺ നടത്തിയ പ്രത്യേക അഭിമുഖം നാളെ രാവിലെ 9:30 ഏഷ്യാനെറ്റ് ന്യൂസിൽ കാണാം.